എങ്ങനെയാണ് C-SharpCornerൻ്റെ കിറ്റ് ഇങ്ങനെ MVP കിറ്റ് ഇങ്ങനെ അൺബോക്സിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് മെനക്കെട്ട പരിപാടി തന്നെയാണ്. കുറേ ഉണ്ടല്ലോ അല്ലേ? നല്ല പണിയാണ്. ഇനി അടുത്തത് പാക്ക് ചെയ്തത് നന്നാക്കണം എന്തായാലും. അവസാനത്തിൻ്റെ ഉള്ളിൽ ഒന്നും ഉണ്ടാവില്ല. വലിയൊരു കിറ്റാണ് കിറ്റ്. അങ്ങനെ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയോ നടക്കുന്നുണ്ട്. ഇത് മറ്റേ പണ്ട് ദുബായിൽ നിന്ന് വരുമ്പോൾ പെട്ടി പൊട്ടിക്കുന്ന പോലെയാണ്, പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അടുത്ത സെക്ഷനിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ വലിയൊരു സംഭവം ഓപ്പൺ ചെയ്ത് അതിൻ്റെ ഉള്ളിലോട്ട് കടന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്തത് എന്താ നോക്കാം. അതെ, അപ്പം അതിൻ്റെ ഉള്ളിലൊരു ബാഗുണ്ട്. ആ ബാഗിൻ്റെ ഉള്ളിലാണ് ഈ പറഞ്ഞ എല്ലാ കിറ്റുകളും വെച്ചിട്ടുള്ളത്. C-SharpCornerൻ്റെ എംബ്ലുള്ള ബാഗാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ 1 by 1 ആയിട്ട് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. സോ ഇപ്പം നമ്മൾ ഓപ്പൺ ചെയ്യാൻ പോകുന്ന ഇതിനുള്ളിലായിരിക്കും നമ്മുടെ MVP കിറ്റിൻ്റെ എല്ലാ ഡീറ്റെയിൽസുകളും നോക്കാം. അതാ MVP കിറ്റിൽ എന്തൊക്കെയുള്ളത്? ഒരു ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് ഉണ്ട്. ഡിജിടെക് ഓപ്പൺ ചെയ്ത് നോക്കാം. ഒരു ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ്. സോ ഓക്കെ, ഒരു ബ്ലൂടൂത്ത് ഹെഡ്സെറ്റാണ്. നെക്സ്റ്റ് ഇതാദ്യമായിട്ടാണ് ഈ ഒരു ഹെഡ്സെറ്റ് വരുന്നത്. ഓക്കെ, യൂഷ്വലായിട്ടുള്ളത് MVP അവാർഡിൻ്റെ ഡിസൈൻ ചെയ്ത ടീഷർട്ടാണ്. നെക്സ്റ്റ് ഓക്കെ, നെക്സ്റ്റ് എന്താണ്? നെക്സ്റ്റ് യെസ്, നമ്മൾ വെയിറ്റ് ചെയ്യുന്നൊരു സംഭവമാണ് വരാൻ പോകുന്നത്. എന്തായിരിക്കും? ഓക്കെ, C-SharpCornerൻ്റെ ഒരു ബോട്ടിലാണ്.
ഓക്കെ, കറുത്ത ബോട്ടിൽ. ബോട്ടിലാണ്. ഓക്കെ, ഇതാണ് C-SharpCorner ബോട്ടിൽ. എടുത്ത് കാണിച്ചു തരാം. ഇത് ഓപ്പൺ ചെയ്യും. അതെ, ഓക്കെ. സോ ഇതാണ് വാട്ടർ ബോട്ടിൽ. നെക്സ്റ്റ് ഓക്കെ, സോ ഓക്കെ, അതെ, നമ്മൾ വീണ്ടും അതെ, കൊറോണ ആയതുകൊണ്ട് ഒരു സേഫ്റ്റി മാസ്ക് ഉണ്ട്. രണ്ടും C-SharpCorner രണ്ട് N95 മാസ്ക്. നെക്സ്റ്റ് ഒരു എന്താണ് സംഭവം, പെൻസിൽസ് ആണ്. ഓക്കെ, നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം എന്തൊക്കെ. സീഡ് പെൻസിൽസ് എന്നാണ് പറയുന്നത്. സീഡ് പെൻസിലാണ്, എന്താണ് സംഭവം നോക്കാം. ഓക്കെ, അപ്പോൾ ഇതിൽ കാണിക്കുന്നത് ഒരു ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഓഫ് പെൻസിൽസ് ആണ്. അതിൽ ഒരു 5 ഡിഫറൻസ് സീഡ്സ് ഉണ്ട്. ഓക്കെ, സീഡ്സ് ചില്ലി അങ്ങനെ ഒരു 5 എണ്ണം. ഓക്കെ, അപ്പോൾ നമുക്കിനി നെക്സ്റ്റിലേക്ക് പോകാം. 5 ടൈപ്സ് ആണ്. സോ അടുത്തത് സ്റ്റിക്കറാണ്. ലാപ്ടോപ്പിലൊക്കെ സ്റ്റിക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്റ്റിക്കറും പിന്നെ ഒരു പെന്നും. ഇനിയൊരു കീ ചെയിൻ ഉണ്ട്. നെക്സ്റ്റ് നമ്മളെ ടൈറ്റിലാണ്. ടൈറ്റിൽ നമുക്ക് ഇനി കാണാം. ഇത് ആദ്യമായിട്ടാണ് ഇത്രയും ഒരു വലിയൊരു നല്ലൊരു ഡിസൈൻ ചെയ്തിട്ടുള്ളൊരു ടൈറ്റിൽ. ഓക്കെ, ഇവിടെ ഓക്കെ, ഇതാണ് ടൈറ്റിൽ. ഓക്കെ, നന്നായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ആരാണ് ചെയ്തതെന്നറിയില്ല, ബട്ട് ഇറ്റ് ഈസ് ഗുഡ്.